Hello everyone, welcome to Botany Bunny. കേരള ഡയറി ഡെവലപ്മെന്റ് നടത്തുന്ന കേരള PSC എക്സാം ആയ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആയിട്ടാണ് ഇന്ന് ബോട്ടണി ബണ്ണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ഡയറി എക്കണോമിക്സ് ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. ആ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുകൂടാതെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ മറക്കാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് യൂസ് ചെയ്തുകൊണ്ട് ടെലിഗ്രാം ചാനലിലും കൂടെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഫർദർ ആയിട്ടുള്ള PSC എക്സാം അപ്ഡേറ്റ്സും അതുപോലെ ഗ്രൂപ്പിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് മറക്കാതെ അതിലും കൂടെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കേരള ഡയറി ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന കേരള PSC എക്സാം ആയ ഡയറി ഫാം ഇൻസ്ട്രക്ടറിനായിട്ട് ബോട്ടണി ബണ്ണി നിങ്ങൾക്കായി സ്റ്റഡി ഗ്രൂപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ 4ാമത്തെ ബാച്ചാണ്. 4ാമത്തെ ബാച്ച് നമ്മൾ ആരംഭിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒക്ടോബർ മാസം 1-ാം തീയതിയാണ്. NDR സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള PDF മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. 1000-ലധികം ചോദ്യങ്ങൾ ക്വിസ് രൂപത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. ടൈം ടു ടൈം റിവിഷൻസും അതുപോലെ തന്നെ റിവിഷൻ ടെസ്റ്റുകളും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ഇതുവഴിയായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ്റെ സെൽഫ് അനാലിസിസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ്സ് വരുത്താനൊക്കെ വേണ്ടിയിട്ടാണ് കൂടുതൽ ടെസ്റ്റുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സുകളും അതുപോലെ ഇൻട്രാക്റ്റീവ് സെഷൻസും ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റഡി ആൻഡ് മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഡൗട്ട്സ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. സ്റ്റഡി പ്ലാൻ റിമൈൻഡേഴ്സ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ NDR സിലബസിന്റെ കംപ്ലീഷൻ നിങ്ങൾക്ക് ഇവിടെ ഉറപ്പിക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മൾ തന്നിരിക്കുന്ന നമ്പറിലോട്ട് 9992645996 എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ NDR സിലബസിന്റെ സ്റ്റഡി സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് 3 സ്റ്റെപ്സ് ആണ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാനുള്ളത്. നിങ്ങളുടെ പേയ്മെൻറ്റ് നമ്മൾ തന്നിരിക്കുന്ന നമ്പറിലോട്ട് പേയ്മെൻറ്റ് അയച്ചതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ആ ഒരു സ്ക്രീൻഷോട്ട് അതേ നമ്പറിലുള്ള വാട്സപ്പിൽ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ കോഴ്സിൻ്റെ പേരും സ്പെസിഫൈ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡയറി ഇൻഡസ്ട്രിയിൽ പ്രൈസ് ഡിറ്റർമൈൻ ചെയ്യുക അതുപോലെ തന്നെ പോളിസി ഡിസിഷൻ എടുക്കുക എന്നുള്ളത് മെയിനായിട്ടും മിൽക്ക് പ്രൊഡ്യൂസേഴ്സിൻ്റെയും അതുപോലെ തന്നെ കൺസ്യൂമേഴ്സിൻ്റെയും ആവശ്യമാണ്. മിൽക്ക് കളക്ഷനായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ടൊരു സെറ്റപ്പ് ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള സെറ്റപ്പും ഉണ്ടായിരിക്കാം. ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സെറ്റപ്പ് എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് കോപ്പറേറ്റീവ് അല്ലെങ്കിൽ പ്രൈവറ്റ് ഡയറി പ്ലാൻസിനെയാണ്. ഇതല്ലാതെ വരുന്ന അൺഓർഗനൈസ്ഡ് സെറ്റപ്പിൽ പ്രൈവറ്റ് പേഴ്സണൽസോ അല്ലെങ്കിൽ മിഡിൽ മാൻ, അതായത് ഇടനിലക്കാരൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ, അവിടെ അതാണ് ഉദ്ദേശിക്കുന്നത്. ക്ഷീര കർഷകരിൽ നിന്നും കളക്ട് ചെയ്യപ്പെടുന്ന മിൽക്ക് അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള സെക്ടർ, അതായത് ഇടനിലക്കാർ വഴി കൺസ്യൂമറിലോട്ട് ഡയറക്റ്റ് ആയിട്ട് എത്തിച്ചേരാം. ഇതല്ല എന്നുണ്ടെങ്കിൽ കളക്ട് ചെയ്യപ്പെടുന്ന മിൽക്ക് അൺഓർഗനൈസ്ഡ് ആയിട്ട് സെക്ടറിൽ വരുന്ന ഇടനിലക്കാർ വഴിയായിട്ട് പ്രൈവറ്റ് കമ്പനീസിലോട്ടോ കോപ്പറേറ്റീവ് സൊസൈറ്റീസിലോട്ടോ എത്തിച്ചേരുന്നത് വഴിയായിട്ടും നമുക്ക് എഗെയിൻ കൺസ്യൂമറിലോട്ട് എത്തിച്ചേരാവുന്നതാണ്. ഒബ്ജക്റ്റീവ്സ് ഓഫ് പ്രൈസിങ്. എന്ത് വഴിയായിട്ടാണ് ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ഡിസൈഡ് ചെയ്യപ്പെടുന്നത്? അപ്പോൾ ഒരു ഷോർട്ട് ടേം പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ആണ് ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ഷോർട്ട് ടേമിൽ മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. രണ്ടാമതായിട്ട് വരുന്നത് ലോങ് ടേമിലുള്ള പ്രോഫിറ്റ് ഒപ്റ്റിമൈസേഷൻ ആണ്. അതായത് നമ്മുടെ പ്രൊഡക്റ്റും അതുപോലെ പ്രൊഡക്ഷൻ സെല്ലിംഗ് കോസ്റ്റുകളൊക്കെ ഉണ്ടാവും അല്ലേ, ഇവർ തമ്മിൽ ഒരു ഒപ്റ്റിമൽ ആയിട്ടുള്ള വാല്യൂവിൽ ഡിസൈഡ് ചെയ്യുന്നതാണ് ലോങ് ടേം പ്രോഫിറ്റ് ഒപ്റ്റിമൈസേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ലോങ് ടേമിലായിരിക്കും റിട്ടേൺസ് ഉണ്ടാവുന്നത്. അടുത്തതാണ് മിനിമം റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ആ ഒരു പ്രൊഡക്റ്റിനോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ടാവുമല്ലോ, ഒരു കമ്പനിക്ക് ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ടാവും. ആ ഒരു ഇൻവെസ്റ്റ്മെന്റിൽ മിനിമം റിട്ടേൺ എങ്കിലും അവർ ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ റിട്ടേൺസ് വേണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കും. അതിനെയാണ് ഇവിടെ മിനിമം റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഡിസൈഡ് ചെയ്യുന്നത് മേ ബി കമ്പനിയുടെ ഹെഡ് ആയിരിക്കും. ഇനി അടുത്തതാണ് ടാർഗറ്റ് മാർക്കറ്റ് ഷെയർ എന്നുള്ളത്. എന്താണ് ടാർഗറ്റ് മാർക്കറ്റ് ഷെയർ എന്നുള്ളത്? നമ്മൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണല്ലേ മാർക്കറ്റിംഗ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിഡ്സിന് വേണ്ടിയിട്ടുള്ള ടോയ്സ് ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കുക. ഇവിടെ നമ്മുടെ ടാർഗറ്റ് മാർക്കറ്റ് ആവുന്നത് കിഡ്സ് ആണ്. പക്ഷേ ഇവിടെ ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത് കിഡ്സിൻ്റെ പാരൻസ് ആയിരിക്കും. അവരാണ് ഇത് വാങ്ങിക്കുന്നത്. ഇനി അടുത്തതാണ് മോർ പെനിട്രേഷൻ ഇൻ മാർക്കറ്റ്. അതായത് മാർക്കറ്റിലോട്ട് ഇറങ്ങി ചെല്ലുക. അതായത് ഇവിടെ നടക്കുന്നത് മെയിനായിട്ട് കൺസ്യൂമേഴ്സിനെ കൂട്ടുക എന്നുള്ളതാണ്. അവരുടെ കൺസ്യൂമറുടെ കൗണ്ട് കൂട്ടുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇവിടെ ഇത് ചെയ്യുന്നത്. കമ്പനി അല്ലെങ്കിൽ മാനേജ്മെന്റ് വിചാരിക്കുന്ന ഒരു പ്രോഫിറ്റ് ഉണ്ടായിരിക്കും. അവർ എസ്റ്റിമേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രോഫിറ്റ് ഉണ്ടായിരിക്കും. അതാണ് നമ്മുടെ കമ്പൈൻഡ് ടാർഗറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്.
അടുത്തതാണ് കോമ്പറ്റീഷൻ എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളത്. അതായത് നിങ്ങളുടെ കസ്റ്റമേഴ്സ് ആരാണ് എന്ന് അറിയുക, അവരുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുക. ഇതല്ലാതെ നിങ്ങളുടെ കോമ്പറ്റീഷൻസ് അതൊന്നും നിങ്ങൾ അനലൈസ് ചെയ്യുക. ഇനി നിങ്ങളുടെ യുണീക്ക് ആയിട്ടുള്ള ആ ഒരു സെല്ലിംഗ് പ്രപ്പോസിഷൻ എന്താണ്, നിങ്ങൾക്ക് യുണീക്ക് ആയിട്ടുള്ളത് അതൊന്ന് ഡിറ്റർമൈൻ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൺസിഡർ ചെയ്യുക, നിങ്ങളുടെ ന്യൂ മാർക്കറ്റ് ഏതൊക്കെയാണ് എന്ന് കൺസിഡർ ചെയ്യുക. കസ്റ്റമർ റിലേഷൻഷിപ്പിൽ കുറച്ചും കൂടെ ഫോക്കസ് കൊടുക്കുക. അതുപോലെ അവരുടെ ഫീഡ്ബാക്കുകൾ ചോദിക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് കോമ്പറ്റീഷൻസ് അവോയ്ഡ് ചെയ്യാനായിട്ട് ചെയ്യുന്നത്. ഇനി അടുത്തതാണ് ഏർലി ക്യാഷ് റിക്കവറി എന്നുള്ളത്. ചില ഫേംസ് ഒരു പ്രൈസ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുവഴിയായിട്ട് ഏർലി റിക്കവറി ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ഇൻവോൾവ്, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടി തന്നെ ഒരു പ്രൈസ് അവർ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒബ്ജക്റ്റീവ് ഓഫ് പ്രൈസിങ് വരുന്നത്. ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് പ്രൈസിങ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് വരുന്നത്? എക്സ്റ്റേണൽ ഫാക്ടേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ ഇന്റേണൽ ഫാക്ടേഴ്സും ഉണ്ട്. അപ്പോൾ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലേ, പുറത്ത് വരുന്ന കുറേ കാര്യങ്ങളാണ്. മാർക്കറ്റിന്റെ കണ്ടീഷൻ എങ്ങനെയാണ്, കൺസ്യൂമറിന്റെ ബിഹേവിയർ എങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ബാർഗെയിനിങ് എങ്ങനെയാണ് വരുന്നത് കൺസ്യൂമറിന്റെ, അതുപോലെ സപ്ലയേഴ്സിന്റെ ബാർഗെയിനിങ് ഉണ്ടാവും, അതുപോലെ പ്രൈസിങ് കോമ്പറ്റേറ്റേഴ്സിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്, പ്രൈസിങ് പോളിസീസ് എങ്ങനെയാണ്, അതുപോലെ ഗവൺമെന്റ് ഇമ്പോസ് ചെയ്യുന്ന ചില ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. ഒരു പ്രൊഡക്റ്റിന്റെ പ്രൈസിനെ കുറിച്ച് ഗവൺമെന്റിൻ്റെതായ കുറച്ച് ലോസും കാര്യങ്ങളുണ്ടാവും, ലീഗൽ ആയിട്ടുള്ള റൂൾസ് ഉണ്ടാവും, സൊസൈറ്റിയുടെ വ്യൂ പോയിന്റ് ഉണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പൊതുവെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സിൽ വരുന്നത്. ഇനി അടുത്തതാണ് ഇന്റേണൽ ഫാക്ടേഴ്സ് എന്നുള്ളത്. ഇന്റേണൽ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്പനിയുടെ തന്നെ കാര്യങ്ങളാണ് വരുന്നത്. അതായത് മാർക്കറ്റിംഗ് ഒബ്ജക്റ്റീവ്സ് ഉണ്ടായിരിക്കും ഒരു കമ്പനിക്ക്, അതെന്തൊക്കെയാണ്, അതുപോലെ പ്രൊഡക്റ്റിന്റെ നേച്ചർ എന്താണ്, പ്രൈസിന്റെ ഫ്ലക്ച്വേഷൻസ് നമുക്ക് എങ്ങനെയൊക്കെ വരുത്താനായിട്ട് സാധിക്കും, അതിന്റെ ലൈഫ് സൈക്കിൾ, അതിന്റെ പ്രൊഡക്ഷൻ, മാർക്കറ്റിംഗ്, ഇതിനൊക്കെ വേണ്ടിയിട്ട് വന്ന ചെലവുകൾ, ഇതൊക്കെയാണ് അവിടെ പ്രൈസിങ്ങിൽ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ ഓർഗനൈസേഷൻ്റെതായിട്ടുള്ള ഒരു വ്യൂ ഒക്കെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ മേജർ ഫാക്ടേഴ്സ് ആയിട്ട് വരുന്നത്. അടുത്തതാണ് പ്രൈസിങ് മെത്തേഡ് എന്ന് പറയുന്നത്. അതിൽ വരുന്നതാണ് വോളിയം, ഫാറ്റ് എമൗണ്ട്, ഫാറ്റ് ആൻഡ് സോളിഡ് നോൺ ഫാറ്റ് കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വോളിയത്തിൽ വരുന്നതാണ് വെയിങ് മെഷീൻ അല്ലെങ്കിൽ സ്പ്രിംഗ് ബാലൻസ് എന്ന് പറയുന്നത്. അടുത്തതാണ് ഫാറ്റ് എമൗണ്ട്. ഫാറ്റ് എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്, അതായത് ഫാറ്റ് പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്തിട്ടാണ്. അടുത്തതാണ് ബൈ ഫോർമുല. ഫോർമുല എന്ന് പറയുമ്പോൾ ഇവിടെ ഫാറ്റ് ആൻഡ് സോളിഡ് നോൺ ഫാറ്റ് കണ്ടന്റ് ആണ് ഫോർമുല വഴിയായിട്ട് ഡിസൈഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ആദ്യത്തെ നമ്മൾ മെത്തേഡ് നോക്കുകയാണെങ്കിൽ അതിന് ചില അഡ്വാൻറ്റേജസ് ഉണ്ട്. നമുക്ക് സിമ്പിളായിട്ട് മിൽക്കിൻ്റെ പ്രൈസ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു എക്സ്പെൻസീവ് ആയ ടെസ്റ്റിംഗ് എക്യുപ്മെൻറ്റും ആവശ്യവും ഇല്ല എന്നുള്ളതാണ്. ഡിസഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ നമ്മുടെ മിൽക്കിൻ്റെ ക്വാളിറ്റിയെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് ഒരു തരത്തിലും ഇത് ഹെൽപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അടുത്ത് നമ്മൾ പറഞ്ഞു ഫാറ്റിൻ്റെ എമൗണ്ട് നമ്മൾ മെഷർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്, കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു മിൽക്ക് പ്രൈസ് സിമ്പിളായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ ഒരു തരത്തിലും മിൽക്ക് പ്രൊഡ്യൂസേഴ്സിന് ബെനിഫിറ്റ് ഇല്ല. നമ്മുടെ വെള്ളം ആഡ് ചെയ്യുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, പാലിൽ വെള്ളം ചേർക്കുക എന്നുള്ളത്, അതിവിടെ നടക്കില്ല. ഇനി അതല്ലാതെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത് നമുക്ക് ഇറ്റ് ഈസ് നെസസറി ടു പർച്ചേസ് ഫാറ്റ് ടെസ്റ്റിംഗ് മെഷീൻസ് വാങ്ങി, അത് നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് അല്ലേ. അതാണ് ഇവിടെ വരുന്ന ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അടുത്തതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ഫാറ്റ് ആസ് വെൽ ആസ് സോളിഡ് നോൺ ഫാറ്റ് കണ്ടന്റ് എന്ന് പറയുന്നത്. ഇവിടെ ഫോർമുല വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇവിടെ എന്താണ്, ഇവിടെ ഒരു ഇൻസെൻറ്റീവ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫാറ്റ് ഇൻക്രീസ് ചെയ്യാനും അതുപോലെ സോളിഡ് നോൺ ഫാറ്റ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻസെൻറ്റീവ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡിസഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ ഇറ്റ് ഈസ് നെസസറി ടു പർച്ചേസ് ഫാറ്റ് ടെസ്റ്റിംഗ് മെഷീൻ, അതുപോലെ ഡെൻസിറ്റി മീറ്റർ ഒക്കെ വാങ്ങേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ മെഷീൻ പർച്ചേസ് ആണ് ഇവിടെ മെയിനായിട്ട് വരുന്ന ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങൾ. ഇനി എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് ലിക്വിഡ് മിൽക്ക് പ്രൈസിനെ എഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. മിൽക്ക് പ്രൊഡ്യൂസേഴ്സിന് പ്രൊവൈഡ് ചെയ്യാനുള്ള പ്രൈസ്, അതാണ് ആദ്യത്തെ ഫാക്ടർ എന്ന് പറയുന്നത്. ഇതല്ലാതെ മറ്റ് എക്സ്പെൻസുകൾ ഉണ്ടല്ലേ, പ്രോസസ്സിംഗ്, ട്രാൻസ്പോർട്ടേഷൻ, സ്റ്റോറേജ്, ഇതിൻ്റെയൊക്കെ എക്സ്പെൻസസ് നമുക്ക് ലിക്വിഡ് മിൽക്ക് പ്രൈസിൽ സെറ്റ് ചെയ്യാനുള്ള ഫാക്ടേഴ്സ് ആണ്. അടുത്തതാണ് ഫൈനാൻസ് റേസിംഗ് എന്ന് പറയുന്നത്. ഇതിനകത്ത് വരുന്നതാണ് ഇന്റേണലും എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളും. ഇന്റേണൽ എന്ന് പറയുമ്പോൾ ഓണറിൻ്റെ ഓൺ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, അവരുടെ സേവിങ്, ഇക്വിറ്റി എന്നൊക്കെ പറയുന്നത്. ഇതല്ലാത്ത ഡെപ്പോസിറ്റുകൾ, ലോൺ, ഇതൊക്കെ ഉണ്ടായിരിക്കും. പേഴ്സണൽ ലോൺസ് ഉണ്ടായിരിക്കും, പ്രൊവിഡൻറ്റ് ഫണ്ടിനകത്തു നിന്നുള്ള പേഴ്സണൽ ലോൺസ്, ലൈഫ് ഇൻഷുറൻസ് പോളിസി, ഇതൊക്കെ ഉണ്ടായിരിക്കും. ഇതല്ലാതെ റിട്ടൻഷൻ പ്രോഫിറ്റുകൾ ഉണ്ടായിരിക്കും. എന്താണ് റിട്ടൻഷൻ പ്രോഫിറ്റ്?
അതായത് റീറ്റെയിൻഡ് ആവുന്ന ഏർണിങ്സ് ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് ഒരു പ്രോഫിറ്റ് ലഭിച്ചിട്ടുണ്ടായിരിക്കും, ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും. ഇതെല്ലാം നമ്മൾ പേയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് ഡിവിഡൻസിനും അതുപോലെ ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടായിരിക്കും, ഇവർക്കൊക്കെ നമ്മൾ കൊടുത്തതിന് ശേഷവും നമുക്കുണ്ടാവുന്ന റീറ്റെയിൻഡ് ആയിട്ടുള്ള പ്രോഫിറ്റിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ പഴയ പ്രോഫിറ്റുകൾ, പഴയ എൻ്റർപ്രൈസിൽ നിന്ന്, പഴയ സ്റ്റാർട്ടപ്പിൽ നിന്നൊക്കെ ലഭിച്ചിട്ടുള്ള ആ പ്രോഫിറ്റ് എഗെയിൻ യൂസ് ചെയ്യുക, ഇതൊക്കെയാണ് ഇവിടെ ഇന്റേണൽ ആയിട്ട് ഫൈനാൻസ് റേസ് ചെയ്യാനായിട്ട് ചെയ്യുന്നത്. അടുത്തതാണ് എക്സ്റ്റേണൽ എന്ന് പറയുന്നത്. അതായത് നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള സോഴ്സിൽ നിന്നും കടം വാങ്ങുക എന്നുള്ളതാണ് അടുത്തത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കമേഴ്ഷ്യൽ ബാങ്കിൽ നിന്നും കടം വാങ്ങുക എന്നുള്ളതാണ്. ലോൺസ് വാങ്ങാം, ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അകത്തു നിന്നൊക്കെ നമുക്ക് ലോൺസ് വാങ്ങാം. അതുപോലെ ഹയർ പർച്ചേസ് ചെയ്യാം, അതായത് നമ്മളൊരു ഡൗൺ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം നമ്മളത് വാങ്ങിയെടുക്കുകയാണ്, ആ ഒരു ഗുഡ്സ് വാങ്ങിയെടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ ഇൻട്രസ്റ്റും ബാലൻസും ഒക്കെ നമ്മൾ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് പേ ചെയ്യാണ്, ലീസിന് എടുക്കാമെന്നൊക്കെ പറയില്ലേ, അതാണ് ഇവിടെ ചെയ്തത്. അതുപോലെ തന്നെ ക്രെഡിറ്റ് ഫെസിലിറ്റീസും നമുക്ക് ഫൈനാൻസ് റേസിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫൈനാൻസിനായിട്ട് ഇൻറ്റേർണൽ ആയിട്ടും എക്സ്റ്റേണൽ ആയിട്ടും സോഴ്സുകൾ യൂസ് ചെയ്യാറുണ്ട്. ഇൻറ്റേർണൽ എന്ന് പറയുമ്പോൾ ഓണറിൻ്റെ തന്നെ ആയിരിക്കും. എക്സ്റ്റേണൽ എന്ന് പറയുമ്പോൾ ബോറോ ചെയ്യുന്നതും ഓവർ ഡ്രാഫ്റ്റുകൾ, ബാങ്ക് ലോൺസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. മിൽക്ക് പ്രോസസ്സിംഗ് പ്രൊജക്റ്റ് കൺസിഡേർഡ് ഫോർ ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ്, അതിനകത്ത് വരുന്നതാണ് ബൾക്ക് മിൽക്ക് കൂളർ, BMC എന്ന് പറയും. അതുപോലെ മാർക്കറ്റ് മിൽക്ക് പ്ലാൻസ് അല്ലെങ്കിൽ മിൽക്ക് പ്രോസസ്സിംഗ് പ്ലാൻസ് എന്നുള്ളതാണ്. എന്താണ് BMC? കളക്ഷൻ ഓഫ് മിൽക്ക് ഫ്രം വില്ലേജസ് ആണ് ഇവിടെ നമ്മൾ ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം 3 to 4 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മിൽക്കിനെ ചില്ല് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മളത് ട്രാൻസ്പോർട്ട് ചെയ്യാണ് മെയിൻ ഡയറിയിലോട്ട്. അതുപോലെ ഫർദർ പ്രോസസ്സിങ്ങിനും മാനുഫാക്ചറിനും ഒക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ ട്രാൻസ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മിൽക്ക് പ്രോസസ്സിങ്ങിൻ്റെ ഒരു പാർട്ടായിട്ടാണ് പറയുന്നത് BMC ചെയ്യുന്നത്. മിൽക്ക് പ്രോസസ്സിംഗ് പ്ലാന്റ്സ്, അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ ചെയ്യുന്നത് മിൽക്കിനെ പ്രൊക്യൂർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ വില്ലേജസിനകത്തുനിന്നും മിൽക്കിനെ കളക്ട് ചെയ്തു, അതിനുശേഷം ചില്ല് ചെയ്യുന്നു, അതിനുശേഷം എന്ത് ചെയ്യാണ്, സ്റ്റാൻഡർഡൈസേഷൻ ചെയ്യുന്നു, ദെൻ ഹോമോജനൈസേഷൻ ചെയ്യുന്നു. എന്താണ് ഹോമോജനൈസേഷൻ? ഹോമോജനൈസേഷൻ എന്ന് പറയുന്നത് സിമ്പിൾ പ്രോസസ്സാണ്. ഇവിടെ നമ്മൾ ഹൈ പ്രഷറിലാണ് ട്രീറ്റ് ചെയ്യുന്നത് നമ്മുടെ മിൽക്കിനെ. അങ്ങനെ ഹൈ പ്രഷറിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ അവിടെ അത് ബ്രേക്ക് ചെയ്തിട്ട് ഫാറ്റ് ഗ്ലോബ്യൂൾസ് ആയിട്ട് മാറുന്നുണ്ട്. അങ്ങനെ മിൽക്കിനെ ഫാറ്റ് ഗ്ലോബ്യൂൾസ് ആയിട്ട് ഡിസ്പേഴ്സ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഹോമോജനൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുവഴിയായിട്ട് മിൽക്കിനെ സെപ്പറേറ്റ് ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മിൽക്കിനൊരു ഹോമോജീനസ് ആയിട്ടുള്ള ടെക്സ്ചർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഹോമോജനൈസേഷൻ എന്ന് പറയുന്നത്. പാസ്ചറൈസേഷൻ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പാസ്ചറൈസേഷനിൽ നമ്മളൊരു ടിപ്പിക്കൽ ഹീറ്റിൽ നമ്മൾ ഹീറ്റ് ചെയ്ത് അവിടെയുള്ള ഹാംഫുൾ മൈക്രോ ഓർഗാനിസത്തിനെയൊക്കെ കില്ല് ചെയ്യാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പാസ്ചറൈസേഷൻ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം കാണാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ആ ഒരു വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതാണ് പാക്കേജിംഗ് ഓഫ് മാർക്കറ്റ് മിൽക്ക് ഓഫ് വേരിയസ് കൈൻഡ്, ഹോൾ സ്റ്റാൻഡർഡൈസ്ഡ്, ടോൺഡ്, ഡബിൾ ടോൺഡ് മിൽക്കൊക്കെ നമ്മൾ പാക്കേജ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത കാര്യം. ദെൻ മിൽക്ക് പ്രൊഡക്റ്റ് ഉണ്ടാക്കിയെടുക്കുക, മാനുഫാക്ചർ ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് ഫ്രം ബാങ്ക്, നബാർഡ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. ഫാർമർ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നുണ്ട്, അവരുടെ അടുത്തുള്ള കമേഴ്ഷ്യൽ അല്ലെങ്കിൽ റൂറൽ കോപ്പറേറ്റീവ് ബാങ്കിൽ ഇവർക്ക് ഈ പറയുന്ന ലോൺ അപ്ലൈ ചെയ്യാം. അങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഫൈനാൻസിന് വേണ്ടി കൺസിഡർ ചെയ്യുന്നത് മെയിനായിട്ടും പർച്ചേസ് ഓഫ് മിൽക്ക് അനിമൽസിൻ്റെ ആ ഒരു കാര്യം, അതുപോലെ കൺസ്ട്രക്ഷൻ ഓഫ് ഷെഡ്, പർച്ചേസ് ഓഫ് എക്യുപ്മെൻറ്റ്സ്, ഇതൊക്കെ നമുക്ക് ഫൈനാൻസിന് വേണ്ടി കൺസിഡർ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതല്ലാതെ ഫീഡിംഗ് കോസ്റ്റ്, ഫസ്റ്റ് 2 മാസത്തേക്കുള്ള ഫീഡിംഗ് കോസ്റ്റ്, അതൊക്കെ ലോണിൽ പോകുന്നതാണ്. ഇതല്ലാതെ ലാൻഡിൻ്റെ ഡെവലപ്മെൻറ്റ്, ഫെൻസിങ്, ഡിഗ്ഗിങ്, ട്രാൻസ്പോർട്ട് വെഹിക്കിൾ, മിൽക്ക് പ്രോസസ്സിംഗ് ഫെസിലിറ്റി, ഇതൊക്കെ നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ് ലോണിനായിട്ട്. പക്ഷേ കോസ്റ്റ് ഓഫ് ലാൻഡ് എന്ത് ചെയ്യുന്നില്ല, കൺസിഡർ ചെയ്യുന്നില്ല. ആ ഒരു കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. കോസ്റ്റ് ഓഫ് ലാൻഡ് ലോണിനായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. മിനിസ്ട്രി ഓഫ് ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രീസ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഇവിടെ മെയിനായിട്ടും കൺസേൺ ചെയ്യുന്നത് ഫോർമുലേഷൻ ആൻഡ് ഇംപ്ലിമെൻറ്റേഷൻ ഓഫ് പോളിസീസ് ആണ്. അതുപോലെ പ്ലാൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫുഡിൻ്റെ പ്രോസസ്സിങ്ങിനും ഒക്കെ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു മിനിസ്ട്രിയാണ് ആക്റ്റീവായിട്ടുള്ള പ്രൈവറ്റ്, പബ്ലിക്, കോപ്പറേറ്റീവ് സെക്ടേഴ്സിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇത് ഫുൾ ഫോം ഒക്കെ ഒന്ന് ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസോ സജഷൻസോ ഉണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സജഷൻസ് അറിയിക്കാനും മറക്കാതിരിക്കുക. അടുത്തൊരു ക്ലാസ്സിൽ കാണുന്നത് വരെ ഇറ്റ്സ് മീ യുവർ ബണ്ണി സൈനിങ് ഓഫ്. താങ്ക് യു.